ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നുള്ളത് കുവൈത്ത് സിറ്റിയിലാണ്. അതായത് മാലിയ KFC ഇടത് സൈഡിൽ വെച്ച് നേരെ വരുമ്പോൾ മുത്തന്ന സിഗ്നൽ കഴിഞ്ഞതിന് ശേഷം NBK ബാങ്കിൻ്റെ സിഗ്നൽ, ആ സിഗ്നൽ കഴിഞ്ഞ് ബാങ്ക് വലത് സൈഡിൽ വെച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ മൂന്നാമത്തെയോ നാലാമത്തെയോ ഷോപ്പ്. അപ്പോൾ എൻ്റെ ഒരു ആവശ്യത്തിന് ഇവിടെ വന്നതാണ് അൽ ജസീറ ഗ്രൂപ്പ്. അപ്പോൾ ഈ ഷോപ്പ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടും. കാരണം കുവൈത്തിൽ ചെറിയ ചെറിയ മത്താമുകൾ, അതുപോലെ തന്നെ ബക്കാലകൾ, അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. ഇവിടെ ഒരുവിധമുണ്ട് ആൾക്കാരുടെ കയ്യിലൊക്കെ ഉള്ള ക്യാഷ് മിഷൻ കാസിയോ കമ്പനിയുടേതാണ്. അപ്പോൾ ഇതാണ് ഈ അൽ ജസീറ ആണ് കുവൈത്തിലുള്ള കാസിയോ കമ്പനിയുടെ ഡീലർ. അപ്പോൾ ഇവരുടെ കയ്യിൽ പല പ്രൊഡക്റ്റും ഉണ്ട്. ഇവിടെ ഇലക്ട്രോണിക് സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാനൊരു ക്യാഷ് മിഷൻ നന്നാക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇതാണ് ഞാൻ ഇന്ന് കൊണ്ടുപോയി നന്നാക്കിയെടുത്ത ക്യാഷ് മിഷൻ. അപ്പോൾ ഈ ക്യാഷ് മിഷൻ്റെ ഇവരുടെ ഈ സ്പെയർ പാർട്സ് ഇതൊക്കെ ഇവരുടെ കയ്യിൽ ഒറിജിനൽ തന്നെയാണ്. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ പറഞ്ഞത് കുവൈത്തിലുള്ള ഡീലർ ഞങ്ങളാണ്, ഞങ്ങളുടെ ഒറിജിനൽ കാസിയോൻ്റെ സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നതാണ്. അതുകൂടാതെ തന്നെ ഇതിന് വേണ്ട റോളുകൾ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഇവരുടെ കയ്യിലുണ്ട്. ഇവരുടെ ഈ ഈ ഷോപ്പിൻ്റെ അകത്ത് തന്നെയാണ് ഇവരുടെ വർക്ക്ഷോപ്പും, അതായത് ഈ മിഷനൊക്കെ നന്നാക്കുന്ന വർക്ക്ഷോപ്പ്. കുവൈത്തിൽ ഒരുപാട് വർക്ക്ഷോപ്പുകളുണ്ട് പല സ്ഥലങ്ങളിലും, പക്ഷേ ഇവരാണ് കുവൈത്തിലുള്ള ഒറിജിനൽ ഡീലർ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇതാണ് അവരുടെ ആ ഷോപ്പിൻ്റെ അകത്തുള്ള വർക്ക്ഷോപ്പ്. അതുപോലെ തന്നെ പല ഐറ്റംസും ഉണ്ട്. വാച്ചുകളുണ്ട് ഇവിടെ, പിന്നെ കാസിയോൻ്റെ എല്ലാ മോഡൽ കാൽക്കുലേറ്ററും ഉണ്ട്. പ്രിൻ്റ് വരുന്ന കാൽക്കുലേറ്ററും പ്രിൻ്റ് വരാത്തതും, അങ്ങനെ പല ഐറ്റംസും ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോ ഓൺ വോയിസ് കൊടുക്കാനുള്ള കാരണം, ഞാൻ ഈ വീഡിയോ മൊബൈലിലാണ് ഷൂട്ട് ചെയ്തത്. ജസ്റ്റ് അവിടെ പോയപ്പോൾ ഷൂട്ട് ചെയ്തു. അപ്പോൾ അവിടെ ഖുർആൻ വെച്ചിട്ടുണ്ടായിരുന്നത് കോപ്പി റൈറ്റിൻ്റെ പ്രശ്നം വരുന്നുണ്ട്, ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഓൺ വോയിസ് കൊടുക്കുന്നുള്ളത്. അതുപോലെ തന്നെ കാസിയോൻ്റെ ഒരുവിധമുള്ള എല്ലാ പ്രൊഡക്റ്റും ഇവരുടെ കയ്യിലുണ്ട്. ഇലക്ട്രോണിക് എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് വേണ്ട റോള്, അതുപോലെ തന്നെ പ്രിൻ്റർ, അങ്ങനെ ഒക്കെ ഒറിജിനൽ ജപ്പാൻ്റെ സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ കാസിയോൻ്റെ മിഷനൊക്കെ നന്നാക്കാനോ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഞാനിതിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ചു കഴിഞ്ഞെങ്കിൽ സംശയങ്ങൾക്കും അതുപോലെ തന്നെ ലൊക്കേഷനൊക്കെ ചോദിച്ചു കഴിഞ്ഞെങ്കിൽ മൂപ്പര് അയച്ചു തരും. വാച്ചുകൾ പറഞ്ഞാൽ പല ഐറ്റംസ് കാസിയോൻ്റെ വാച്ചുകൾ ഇവിടെ കണ്ടു ഞാൻ. ലേഡീസ് ആയെങ്കിലും ജെൻസ് ആയെങ്കിലും ഒക്കെ ഒറിജിനലാണ്. അതുപോലെ തന്നെ ഇവിടെ മറ്റുള്ള പല ഷോപ്പുകളും ഡ്യൂപ്ലിക്കേറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില ഒറിജിനൽ, അതിൻ്റെ മാറ്റങ്ങളുണ്ടാവും. കാൽക്കുലേറ്റർ ആണെങ്കിൽ ഒരുപാട് മോഡലുണ്ട്. ഈ കാണുന്നതൊക്കെ കാൽക്കുലേറ്ററാണ്. ഒക്കെ കാസിയോൻ്റെ ഒറിജിനൽ കാൽക്കുലേറ്റർ നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, എല്ലാവരുടെ കയ്യിലെത്തട്ടെ. കാരണം ആർക്കെങ്കിലും ഉപകാരപ്പെടും. ഞാനിത് പ്രൊമോഷൻ ചെയ്യുന്നതോ അങ്ങനെ ഒന്നും തന്നെയല്ല. അവിടെ പോയപ്പോൾ എനിക്ക് തോന്നി ആർക്കെങ്കിലും ഉപകാരപ്പെടും തോന്നിയത് കൊണ്ട് ഞാൻ മൊബൈലിൽ ജസ്റ്റ് എടുത്തതാണ്. ഈ കാണുന്നതൊക്കെ പ്രിൻ്റ് വരുന്ന കാൽക്കുലേറ്ററാണ് കാസിയോൻ്റെ. അതിൽ മറ്റേ പേപ്പറൊക്കെ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ടൈപ്പ് എല്ലാ മോഡൽ കാസിയോൻ്റെ ഒരുവിധമുള്ള ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഇവരുടെ കയ്യിൽ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പേര് അഷ്റഫ് എന്നാണ്, തമിഴ്നാട് സ്വദേശിയാണ്. മലയാളമൊക്കെ നന്നായി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ക്യാഷ് മെഷീൻ നന്നാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിൻ്റെ റോളോ കാര്യങ്ങളോ വേണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞെങ്കിൽ മൂപ്പര് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ചെറിയൊരു വീഡിയോ ആണ്, ഇന്ന് കൂടുതലൊന്നും പറയാനില്ല.